അസ്സലാമു എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഫുൾ ചിക്കൻ റെസിപ്പിയാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണിത്. അത് നമുക്ക് പരിചയപ്പെടാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു ഫുൾ കോഴി എടുത്ത് നന്നായിട്ട് കഴുകി നന്നായിട്ട് അതിന് 4 വശവും വരഞ്ഞ് വൃത്തിയാക്കി എടുത്തു. ഈ വരഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ ഒന്നും കൂടെ കഴുകുക, കാരണം അതിന് ഉള്ളിൽ എന്തെങ്കിലും അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. അടുത്തതായി നമുക്ക് വേണ്ടത് ഒരു 5, 8 അല്ലെങ്കിൽ 10 വെളുത്തുള്ളി, ഈ വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചി, 4 പച്ചമുളക്, കുറച്ച് കരിവേപ്പില, ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കിനി മിക്സിയിലിട്ട് ചതച്ചെടുക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് ഈ മിക്സിയിലെ ജാറിലേക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും ഈ പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ ആദ്യം എടുത്തു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില, പച്ചമുളക് എല്ലാം നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. അത് നമുക്കിനി ഈ ചിക്കനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഞാൻ ഈ പാത്രത്തിലേക്ക് ഒരു 6 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഇതിപ്പോൾ എരിവ് വേണ്ടവർക്ക് സാധാ മുളക് പൊടി വേണമെങ്കിലും എടുക്കാം. അതിലിട്ട് വീണ്ടും നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർക്കുവാണ്. 2 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർക്കുവാണ്. 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഇതിനായിട്ട് ചേർക്കുവാണ്. വീണ്ടും നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി വേണം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുവാണ്. വീണ്ടും നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, അതിപ്പം അതിൻ്റെ കണക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, എന്നാലും ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഇവിടെ ചേർക്കുവാണ്. വീണ്ടും നമുക്കിത് പേസ്റ്റ് രൂപത്തിലാക്കണം. അപ്പോൾ ഒരു 2 നാരങ്ങ നീര് ഒഴിച്ച് നമുക്കിവിടെ നല്ലപോലെ പേസ്റ്റ് രൂപത്തിലാക്കാം. പിന്നെ വിനാഗിരി വേണമെങ്കിലും ഇതിലോട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ നാരങ്ങയാണ് ഉപയോഗിക്കുന്നത്. വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി നന്നായിട്ട് എടുക്കാം. ഇതൊരു നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം തേച്ചൊരു 10-15-20 മിനിറ്റോളം നമ്മളിവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചായിരുന്നു. ഇനി അടുത്തതായി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഇപ്പോൾ കൂട്ടിയ മസാലയെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമുക്ക് അത് ചെയ്യാം. നമുക്ക് അടുത്തതായി ചിക്കൻ എണ്ണയിലോട്ടിടാം. ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കണ്ട. ഒരു സൈഡ് മുങ്ങുന്ന പോലെ ചിക്കൻ ഇടുക. പിന്നെ 4 സൈഡും തിരിച്ചു മറിച്ച് വിട്ട് ചിക്കൻ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് നോക്കണമല്ലോ മൂത്തിട്ടുണ്ടോ.
പ്രാവശ്യം കൊണ്ട് ഇത് നന്നായിട്ട് എണ്ണയ്ക്കകത്തിട്ട് മൂത്തെടുക്കണം. എന്തായാലും കുറച്ച് സമയം പിടിക്കും, പക്ഷേ സമയമെടുത്താലും വളരെ ടേസ്റ്റുള്ളൊരു വിഭവമാണ്. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ആദ്യത്തെ വീഡിയോ ആണിത്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. വീണ്ടും ഒരു റെസിപ്പിയുമായി കാണാം.